ലെറ്റ്സ് ഗോ വിത്ത് ചിത്ര. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ വന്നിരിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, വീടിന്റെ തൊട്ടടുത്ത് തന്നെ വേപ്പിന്റെ മരം വെട്ടുണ്ടായിരുന്നു കേട്ടോ. വേപ്പിന്റെ ചെടി വലിയൊരു മരമായിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരതിനെ വെട്ടിക്കളയായിരുന്നു കേട്ടോ. അപ്പൊ വെട്ടിക്കളയെന്ന് കണ്ടപ്പോ എല്ലാവരും അതിൽ നിന്ന് ഒടിച്ചുകൊണ്ട് പോയി. കുറെ ഇഷ്ടം പോലെ നമുക്ക് വേപ്പില കിട്ടിട്ടോ. വേപ്പിലനെ കുറിച്ച് പറയുമ്പോ തന്നെ മനസ്സിലാവുന്നുണ്ടാവും നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വേപ്പില കട്ടിയാണ് കേട്ടോ. അതായത് വേപ്പില ചമ്മന്തി എന്നും പറയും, വേപ്പില കട്ടി എന്നും പറയും. അപ്പൊ അതാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും ഒടിച്ചുകൊണ്ടുകൊണ്ട് അപ്പൊ ഞാനും കുറച്ച് അധികം ഒടിച്ചുകൊണ്ടുവന്നു. അപ്പോഴാണ് ശരിക്കും എന്താ പറയാ, വേപ്പിലക്കട്ടി ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ടാണ് അത് ഒടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. വേപ്പിലക്കട്ടി ഉണ്ടാക്കുമ്പോ നമ്മളെപ്പോഴും നമ്മളെ നാടൻ വേപ്പില കൊണ്ടാണല്ലോ ഉണ്ടാക്കുക. അല്ലാണ്ട് മേടിക്കണ വേപ്പിലൊക്കെ കൊണ്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫുള്ള് വിഷമായിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മള് നാടൻ കിട്ടുകയാണെങ്കിലാണ് വേപ്പിലക്കട്ടി കൂടുതൽ ഉണ്ടാക്കുള്ളൂ. പിന്നെ അത്രയും ആഗ്രഹമൊക്കെ ഉണ്ടെങ്കിൽ ഒട്ടും കിട്ടാനില്ല എന്നുണ്ടെങ്കിലൊക്കെയാണ് നമ്മള് പുറമേ നിന്നൊക്കെ മേടിച്ചിട്ട് വേപ്പില കട്ടി ഉണ്ടാക്കുള്ളൂ അല്ലെ. അപ്പൊ എനിക്ക് ധാരാളം വേപ്പില കിട്ടി. അപ്പൊ ഞാൻ അതുകൊണ്ട് വെളിച്ചെണ്ണ മുറുക്കാം അതുമാതിരി തന്നെ വേപ്പില കട്ടി ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് ധാരാളം പെറുക്കി കൊണ്ടുവരും ചെയ്തു കേട്ടോ. ഒടിച്ചു കൊണ്ടുവരും ചെയ്തു. അപ്പൊ ഒട്ടും നേരം വൈകിക്കേണ്ടതന്നെ നമുക്ക് നമ്മുടെ റെസിപ്പിക്ക് എടുക്കാം അല്ലെ. അപ്പൊ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റില് ഇത് മാരാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് വേണ്ട സാധനങ്ങളൊക്കെ ഇങ്ങനെ ഒരു പ്ലേറ്റിലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഒറ്റയടിക്ക് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ മനസ്സിലാക്കാൻ പറ്റും ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് നമുക്ക് നമ്മുടെ വേപ്പിലക്കട്ടി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. ഞാൻ ഒന്നും കൂടി ഫോക്കസ് ചെയ്തിട്ട് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതിന്റെയൊക്കെ ഇതേ മല്ലി മുളക് ഇതൊക്കെ ഞാൻ എന്തെങ്കിലും മല്ലി മുളക് ഇതൊക്കെ ഞാൻ തിരിച്ച് മാത്രമേ ഇതിൽ കാണിച്ചിട്ടുള്ളൂ. അത് നിങ്ങൾക്ക് ഇത്രയും ഇൻഗ്രീഡിയൻസ് വേണം എന്നുള്ളത് ഒറ്റ നോട്ടത്തിൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഓരോന്നോരോന്നായിട്ട് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പൊ നമ്മുടെ വേപ്പിലക്കട്ടി ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്ന് പറയുന്നത് ഇഞ്ചി, ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട് കേട്ടോ. അതുമാരെ ഇത് നാളികേരാണ്. ഞാൻ കുറച്ച് ഭാഗം മാത്രമേ കാണിച്ചിട്ടുള്ളൂ, ഇതിന്റെ അധികം നമ്മൾ വേറെ എടുക്കുന്നുണ്ട്. അതുമാരെ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി പിന്നെന്താ ഒരു ഒരു എന്താ പറയാ ഒരു നെല്ലിക്കയുടെ വലിപ്പം എന്നൊക്കെ പറയുന്നല്ലോ. അതുമാരെ നമ്മള് പുളി എടുത്തിട്ടുണ്ട് കേട്ടോ, വാളൻ പുളിയാണത്. അപ്പൊ പുളി എടുത്തു, പിന്നെ ഉപ്പ്, പിന്നെ കറിവേപ്പില, മല്ലി, വറ്റൽ മുളക്, അതുമാതിരി തന്നെ കുരുമുളക്, ഇതൊക്കെയാണ് നമുക്ക് നമ്മുടെ വേപ്പിലക്കട്ടി ഉണ്ടാക്കാനായിട്ട് ആവശ്യത്തിനുള്ള സാധനങ്ങൾ. അപ്പൊ ഇതിൽ നമ്മൾ കുറച്ചെടുത്തിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് നാളികേരം, മല്ലിയും മുളകും കറിവേപ്പിലയും നമ്മൾ കുറച്ചേ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അത് ഞാനിവിടെ അധികം എടുത്തു വെച്ചിട്ടുണ്ട്, അത് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചുതരാം എത്രത്തോളം എടുത്തിട്ടുണ്ട് എന്നുള്ളത് കാണിച്ചുതരാം കേട്ടോ. അപ്പൊ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് നാളികേരാണ്. നാളികേരം നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും ഡ്രൈ ആയിട്ടുള്ള, അതായത് വെള്ളം വറ്റിയിട്ടുള്ള നാളികേരം എടുക്കാനായിട്ട് നോക്കണം കേട്ടോ. ഡ്രൈ ആയിട്ടുള്ള നാളികേരാണ് നമ്മൾ എപ്പോഴും എടുക്കേണ്ടത്. അതെല്ലാം ചെയ്ഞ്ഞ് കഴിഞ്ഞാണ്ടല്ലോ നമ്മൾ വേപ്പിലക്കട്ടി ഉണ്ടാക്കുമ്പോൾ അതിന് കട്ടിയാവാനായിട്ട് സാധ്യത കൂടുതലാണ്. അതായത് കണ്ടോ, ഇതുമാരെ പാലില്ലാണ്ടിരുന്നാൽ നന്നായി, ഇതുമാരെ പാല് വരരുത് നാളികേരത്തിൽ നിന്ന്. കുറച്ച് ഡ്രൈ ആണ് നമുക്ക് പൊടിഞ്ഞു കിട്ടാനായിട്ട് നല്ലത്. നമുക്ക് കുറച്ചധികം ദിവസം ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതുമാരെ പാല് പാടില്ല. അപ്പൊ അതിന്ന് പാല് പിഴിഞ്ഞെടുത്തിട്ട് നമുക്ക് കൊണ്ടുവരാം. അപ്പൊ അതാ നമ്മൾ ഇതുമേക്ക് ഇങ്ങനെ പാലിനെ അങ്ങനെ പിഴിഞ്ഞ് മാറ്റാം കേട്ടോ. അപ്പൊ ഇതിൽ അത്യാവശ്യത്തിന് പാലുണ്ട്. അപ്പൊ നമുക്കിത് ഡ്രൈ വറക്കുമ്പോൾ നമുക്ക് എപ്പോഴും കുറച്ച് ഡ്രൈ ആയിട്ടുള്ള നാളികേരമാണ് നല്ലത്. ഒരു ഉണക്ക നാളികേരം പോലത്തെ നാളികേരമാണ് എപ്പോഴും നല്ലത് കേട്ടോ. ഇതുമാരെ എപ്പോഴും ഇതുമാരി ഇരിക്കണം നമ്മുടെ നാളികേരം എന്ന് പറയുന്നത്. വേപ്പിലക്കട്ടി ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നാളികേരം എന്ന് പറയുന്നത് ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കണം. അത് ഉണങ്ങിയ നാളികേരമാണെങ്കിൽ കുറച്ചും കൂടി ബെറ്ററായി. അപ്പം നമുക്ക് പൊടിഞ്ഞു കിട്ടാനായിട്ട് കുറച്ചും കൂടി എളുപ്പമുണ്ടാവും. അപ്പം നമ്മൾ നമ്മുടെ നാളികേരത്തിന് എടുത്തു വെച്ചു 10-15 മുളക് എടുത്തു. അതുമാതിരി തന്നെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട് മുളക്. എൻ്റെ നെയിൽ പോളിഷിൻ്റെ കളറും മുളകിൻ്റെ കളറും ഏതാണ്ടൊക്കെ ഒരുപോലെയാണ് ഇരിക്കുന്നത്. അപ്പോൾ അത് മല്ലി എടുത്തു. മുഴുവൻ മല്ലിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. മുഴുവൻ മല്ലിക്ക് പകരം മല്ലിപ്പൊടി ആണെങ്കിലും പ്രശ്നമൊന്നുമില്ല. അപ്പൊ എന്റെ കയ്യിൽ മല്ലി ഉണ്ടായിരുന്നു, മുഴുവൻ മല്ലി ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് ഞാൻ മല്ലി എടുത്തതാണ് കേട്ടോ. പിന്നെന്താ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയന്റ് ഞാൻ കാണിച്ചില്ല അല്ലെ. ഏറ്റവും ഇന്നത്തെ സ്റ്റാർ എന്ന് പറയുന്നത് ഇവനാണ് അല്ലെ. ആരാണ് ഇവനാണ് നമ്മുടെ സ്റ്റാർ എന്ന് പറയുന്നത്? വേപ്പില, കറിവേപ്പില കേട്ടോ. അപ്പൊ ഞാനിത് കഴുകി വാല വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിലത്തെ വെള്ളമൊക്കെ പോയി കിട്ടിയാൽ നല്ലതാണ്. അപ്പൊ കഴുകി ഞാൻ ഇങ്ങനെ വാല വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കറിവേപ്പിലയാണ് കേട്ടോ. നമ്മുടെ വേപ്പിലക്കട്ടി ഉണ്ടാക്കാൻ വേണ്ട എല്ലാ ഇൻഗ്രീഡിയൻസും ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി നമുക്ക് ഒട്ടും വൈകിക്കേണ്ട തന്നെ നമ്മുടെ ഓരോരോ പ്രോസസ്സുകളിലേക്കായിട്ട് നമുക്ക് കിടക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്ലാസ്റ്റിക്കിന്റെ പാത്രം വെച്ചു. ഇത് അല്ലെങ്കിൽ നമുക്ക് ഉരുളിയോ എന്തെങ്കിലും ഇൻഡാലിയത്തിന്റെ ചട്ടിയോ അങ്ങനത്തെ എന്തായാലും തന്നെ പ്രശ്നമില്ല. അപ്പൊ ഞാനിവിടെ വെക്കുന്നത് ഒരു കടായാണ്. അപ്പൊ ഇതിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് പോട്ടെ. വെള്ളമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞു, അപ്പൊ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. വെള്ളമൊക്കെ വറ്റി കഴിഞ്ഞു. അപ്പൊ നമുക്ക് എന്താ, നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. കുറച്ച് മതി കേട്ടോ, ഒരു പേരിന് വെളിച്ചെണ്ണ, ഒരു ഒന്നോ രണ്ടോ
ഒരു അര സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. പ്രത്യേകിച്ച് നോൺ സ്റ്റിക്കിന്റെ പാത്രം ആയതുകൊണ്ട് നമുക്ക് വളരെ കുറവ് മാത്രമേ വെളിച്ചെണ്ണ വേണ്ട കേട്ടോ. പിന്നെ ആ നാളികേരത്തിൽ ഓൾറെഡി വെളിച്ചെണ്ണ ഉണ്ടാവുമല്ലോ, അപ്പൊ അതൊക്കെ തെളിഞ്ഞു വരും. അപ്പൊ അതുകൊണ്ട് നമ്മൾ വളരെ അധികം കുറച്ച് വളരെ കുറച്ച് മാത്രം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ആദ്യം ചേർക്കാൻ പോകുന്നത് മുളകും മല്ലിയുമാണ്. ആദ്യം ഇതൊന്ന് നന്നായിട്ട് നമ്മൾ പൊടികൾ ചേർക്കുന്ന പോലെ ആവില്ല മുഴുവനും ചേർക്കുമ്പോൾ. അപ്പൊ ഒന്ന് ഒന്ന് നന്നായിട്ട് ഡ്രൈ നന്നായിട്ട് വറന്ന് വരണം. വറന്ന് വരണമെങ്കിൽ നമ്മൾ അല്ലെങ്കിൽ ആ കുരുവൊക്കെ നമ്മൾ കടിക്കും. മുളകിന്റെ കുരുവൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ കടിക്കും. അപ്പൊ അതങ്ങനെ കടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം തന്നെ നമ്മുടെ മുളകിനെയും മല്ലിനെയും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ മുളകും മല്ലിയും നന്നായിട്ട് ഒന്ന് മുരിഞ്ഞ് വരട്ടെ. തീ കുറച്ചിട്ടിട്ട് ചെയ്താൽ മതിയാവും, അല്ലെങ്കിൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളും കൂടി വരുമ്പോഴത്തേക്കിനും ഇതൊക്കെ കരിഞ്ഞു പോകും. അപ്പൊ അതുകൊണ്ട് തീ കുറവിൽ തന്നെ ചെയ്യുക. ഞാനിപ്പോ എടുക്കുന്ന അളവ് എന്ന് പറയുന്നത് നമുക്ക് കറിവേപ്പില കുറച്ചധികം എടുത്തിട്ടുണ്ട്, അത് എന്തോരുണ്ട് എന്നുള്ളത് ഞാൻ നോക്കിയിട്ടില്ല. അപ്പൊ നമുക്ക് ഇടുമ്പോ നമുക്ക് നോക്കാം അല്ലെ കറിവേപ്പില എന്തോരാളും ഉള്ളതെന്ന്. അപ്പൊ ഇത് ഏകദേശം ഒരു ഒരു കുഞ്ഞു പിടിയോളാണ് കേട്ടോ മല്ലി ഇട്ടിരിക്കണേ, ഒരു കുഞ്ഞു പിടി മല്ലി ഇട്ടിട്ടുണ്ട്. മുളക് ഒരു 10-15 എണ്ണം എന്ന് ഞാൻ പറഞ്ഞിരുന്നല്ലോ അല്ലെ. അപ്പൊ ആ മുളകൊക്കെ ആവണത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അതൊന്നും ഇങ്ങനെ വീർത്ത് വരും. അപ്പൊ മനസ്സിലാവും അവന്മാർ തന്നെ ആ മല്ലി ഒന്നും ഇങ്ങനെ ചെറുതായിട്ട് പൊട്ടും. അപ്പൊ നമുക്ക് മനസ്സിലാവും ഭയങ്കര മണം, ഒരു നല്ല മണമൊക്കെ വരും കേട്ടോ മല്ലിക്ക്. അപ്പൊ ഇത് ഫുള്ളായിട്ട് ആവാൻ നിൽക്കണ്ട, അതിനെക്കാട്ടി മുന്നേ തന്നെ നമുക്ക് നമ്മുടെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസുകളും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതൊന്ന് നന്നായിട്ട് ചൂടായിട്ട് വരുന്നുണ്ട്. എന്താ ഭംഗിയില്ലേ, നല്ല കളർ കോമ്പിനേഷൻ ഉണ്ടല്ലേ കാണാനായിട്ട്. ബ്ലാക്കിൽ ആ റെഡ് വന്നപ്പോഴേക്കും നല്ല കളർ കോമ്പിനേഷനാണ്. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്, നല്ല മണമൊക്കെ വരുന്നുണ്ട്. അപ്പൊ ആ ഒരു മല്ലീനെടുത്ത് നോക്കുമ്പോ തന്നെ മനസ്സിലാവും നമുക്ക് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത്. അപ്പൊ ഇത് എടുക്കാൻ പോവാണ് ഞാൻ. ദേണ്ടോ പെട്ടെന്ന് പൊടിഞ്ഞു കണ്ട. ഒരെണ്ണം കൂടി എടുത്തു. കണ്ടോ മല്ലിയായിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്ക് നേരം ഒട്ടും വൈകിക്കാണ്ട് തന്നെ നമുക്ക് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻസുകളൊക്കെ ചേർക്കാം. ഒന്നെങ്കിൽ നമുക്ക് ഇത് നമ്മൾ ആക്കി വെച്ചിട്ടുണ്ടല്ലോ ഇങ്ങനത്തെ പ്ലേറ്റില്, അതെല്ലാം കൂടി ഒരുമിച്ച് ഇഞ്ചി ചേർത്ത് കൊടുത്തു. അതിന് ശേഷം എന്താ നമ്മൾ നമ്മുടെ വെളുത്തുള്ളി ചേർത്തു. ഓരോന്നോരോന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ചേർക്കണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അതല്ലെങ്കിൽ എല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്യണമെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പൊ നമുക്ക് എല്ലാം കൂടി അങ്ങനത്തെ ഇട്ട് കൊടുക്കാം. കുരുമുളകും പുളിയും, ആ പുളിനെ നമുക്കൊന്നും ഇങ്ങനെ ആക്കണ സമയത്ത് നമുക്കിങ്ങനെ ഉടച്ചു കൊടുക്കാം കേട്ടോ. അപ്പൊ അതിൽ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന കറിവേപ്പ് കറിവേപ്പില അതിൻ്റെ ഇടയിൽ പെട്ടു. ഇന്ന് നന്നായിട്ട് ഇങ്ങനെ വഴട്ടി കൊടുക്കാം. അപ്പൊ ഒരു ചെറിയൊരു മണം വരും. ചെറിയ മണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല മണം തന്നെയാണ് കേട്ടോ. ഞാൻ പുളി കുറച്ച് അധികം ഇട്ടുണ്ട് കേട്ടോ. ആ പുളി ഉണ്ടെങ്കിലാണ് ആ ഒരു വേപ്പില കട്ടിക്ക് എരിവും പുളിയും ഉപ്പും എല്ലാം അങ്ങനെ മുന്തി നിന്നാൽ മാത്രമേ നമ്മുടെ വേപ്പിലക്കട്ടി ശരിക്കും ഒരു വേപ്പിലക്കട്ടി ആവുള്ളൂ. പ്രത്യേകിച്ച് മല്ലി മുളകും ഒക്കെ മുഴുവനോടായതുകൊണ്ടേ നല്ല നല്ലൊരു സ്മെല്ലാണ് ഇപ്പൊ തന്നെ വരുന്നത് കേട്ടോ. പിന്നെ കാണാൻ പിന്നെ പറയേണ്ടതില്ല, കാണാനും നല്ല മനോഹരമാണ് അല്ലേ. ഇതിലേക്ക് നമുക്ക് നമ്മുടെ ചിരകി വെച്ചിട്ടുള്ള നമ്മുടെ നാളികേരം ചേർത്ത് കൊടുക്കാം അല്ലേ. ഇനിയിത് നന്നായി കിടന്നൊന്ന് മൂക്കട്ടെ അല്ലേ. നന്നായി ഇളക്കി കൊടുത്ത് നന്നായിട്ടൊന്ന് മൂക്കണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പരിപാടിയാണ് കേട്ടോ ഇങ്ങനെ വറക്കണ പരിപാടി. ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് ഇങ്ങനെ വറക്കാനായിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാനുണ്ടല്ലോ നല്ല ഭംഗിയാണ് ഇത് ഇങ്ങനെ വറന്ന് വരുന്നത് കാണാനായിട്ട്. ആ വറ്റൽ മുളക് തന്നെ അതിലേക്ക് എടുക്കുമ്പോ ഉണ്ടല്ലോ എന്താ ഒരു ഭംഗി എന്നറിയോ, നമുക്കിങ്ങനെ ആ ഒരു ഭംഗി തന്നെ ആസ്വദിച്ച് ഇങ്ങനെ നിൽക്കാൻ തോന്നും. അത് കഴിഞ്ഞ് ഇതിന്റെ ഒരു വെള്ള കളറൊക്കെ മാറി ബ്രൗൺ കളർ ആവുന്നവരെ, ബ്രൗൺ കളർ ആയാലും കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമാണ് ഇത് നമുക്കിങ്ങനെ ആ ഒരു കളർ ഇങ്ങനെ മാറി വരുന്നത് കാണാനും നല്ലൊരു ഭംഗിയാണ്. അപ്പൊ ഇതിങ്ങനെ കിടന്നിങ്ങനെ ആവട്ടെ അല്ലേ.
ഈ തേങ്ങ മൂക്കുന്നതോടു കൂടി തന്നെ നമ്മുടെ വെളുത്തുള്ളിയും ഇഞ്ചിയും എല്ലാം ഇതിനോടൊപ്പം തന്നെ കിടന്നിട്ട് നന്നായി മൂത്തോളൂ കേട്ടോ. ഈ കറിവേപ്പില എന്ന് പറയുന്നുണ്ടല്ലോ, ഇത് നമ്മൾ ആദ്യം പ്ലേറ്റിൽ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ കറിവേപ്പിലയാണ്. പക്ഷെ ഇതിൽ നമ്മൾ ഫുള്ള് കറിവേപ്പില ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പൊ നമ്മുടെ നാളികേരത്തിന്റെ കളർ ചെറുതായിട്ട് മാറി തുടങ്ങി. അപ്പൊ ഈ കൂട്ടത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ബാക്കി എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പിലയും കൂടിയും ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വറന്ന്, അതായത് ആ ഒരു ടിക് ടിക് സൗണ്ട് ആ കറിവേപ്പിലയുടെ കേൾക്കുന്നത് വരെ നമുക്ക് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. അപ്പൊ നമ്മുടെ കറിവേപ്പില നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാൻ പോവാണ് കേട്ടോ. കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തു. കറിവേപ്പില അങ്ങനെ ഞാൻ ഇന്നലെ എടുത്തു വെച്ചതുകൊണ്ടേ, ഉരിഞ്ഞു വെച്ചതുകൊണ്ട് അതിന്റെ കളറ് മാറിപ്പോയതാണ് കേട്ടോ. നല്ല പച്ച കളറും കൂടി ഉണ്ടാക്കി നമ്മുടെ വേപ്പില കട്ടിയുടെ ഇളക്കുന്ന ഈ ഒരു സ്റ്റേജ് കുറച്ചും കൂടി കളർഫുള്ളായേനെ. നല്ലൊരു ഗ്രീൻ കളറാണെങ്കിൽ അത് എടുത്തു വെച്ചതുകൊണ്ട് ഒന്ന് വാടിപ്പോയതാണ്. ഞാൻ വേപ്പില കുറച്ച് അധികം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഇത് കഴിക്കുള്ളൂ, അല്ലാങ്ങനെ നമ്മൾ കറിവേപ്പില പോലെ എന്ന് പറയില്ലേ, നമ്മൾ കറിയിലൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എടുത്ത് കളയുള്ളൂ. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ച് നമുക്ക് ഉള്ളിലേക്ക് ചെന്നോളൂല്ലോ. നല്ല കറിവേപ്പിലയും കൂടിയാണല്ലോ, അപ്പോൾ അതുകൊണ്ട് കറിവേപ്പില കുറച്ച് അധികം ചേർത്തതാണ് കേട്ടോ. വേപ്പില കട്ടി എന്ന് പറയുമ്പോൾ വേപ്പിലയുടെ മണവും ഗുണവും എല്ലാം ഉണ്ടായിരിക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ചധികം ചേർത്തതാണ് കേട്ടോ. എനിക്ക് നാളികേരം കാണാണ്ടായില്ലേ, അത് വളർന്ന് വരുമ്പോൾ നാളികേരം ശരിക്കും കണ്ടോളൂ കേട്ടോ. കട്ടി അവിടെ കിടന്നിട്ട് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മൊരിഞ്ഞു മൊരിഞ്ഞ് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ നേരത്തിന്റെ ഉള്ളിൽ ഞാനൊരു ചെറിയൊരു സംഭവം നിങ്ങൾക്ക് കാണിച്ചു കേട്ടോ. കപ്പലണ്ടി കുറച്ച് പുഴുങ്ങിയതിരിക്കുന്നുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഒരു ചെറിയൊരു സംഭവം കാണിച്ചു തരാം. കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അമ്മമ്മയുടെ മല്ലി, സബോള, അതുമാതിരി തന്നെ ക്യാരറ്റ്, മല്ലിയും സബോളയും ക്യാരറ്റും കൂടിയിട്ട് നമ്മൾ ചോപ്പ് ചെയ്തെടുത്തു. ഒരു സംഗതി കാണിച്ചു തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഇതാണ് കേട്ടോ, അത് നമ്മുടെ മുഴുവൻ കപ്പലണ്ടിയാണ്. ഇത് വേവിച്ചതാണ് കേട്ടോ, കപ്പലണ്ടീനെ നന്നായിട്ട് വേവിച്ചെടുത്തിട്ടുള്ളതാണ്. തൊണ്ടോട് കൂടിയതാണ്. ഇത് തിന്നാനൊരു പ്രത്യേക രസമാണ് കേട്ടോ, നല്ലൊരു രസമാണ്. പുഴുങ്ങിയിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ, പച്ച കഴിക്കാനും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പൊ ഇതിനെ നമ്മൾ അതിന്റെ കൂടെ ഇതിന്റെ തോലൊക്കെ കളഞ്ഞ് കുട്ടപ്പനാക്കി നമ്മൾ നമ്മുടെ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ്, സബോള, മല്ലിയില ഇതിന്റെ കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പൊ ദേ നമ്മൾ ആ മുഴുവൻ പച്ചക്കപ്പലണ്ടീനെ തോല് കളഞ്ഞെടുത്ത് സുന്ദര കുട്ടപ്പനാക്കി കൊണ്ടുവന്നിട്ടുള്ളതാണ് കേട്ടോ. അത് നമ്മളിതേ ഈ ചോപ്പറിലേക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ, കുറച്ചുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ദേ ക്യാരറ്റൊക്കെ കുറച്ചുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പം അതുകൊണ്ടാണ് എന്നിട്ട് ഇതിനെ ഇങ്ങനെ അങ്ങോട്ട് മിക്സ് ചെയ്യാം. നമുക്കൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. കുറച്ച് മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഒക്കെ ഇട്ടിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കഴിച്ചാൽ കറിവേപ്പില മൂക്കുന്നതിൻ്റെ ഉള്ളിൽ നമ്മൾ വേഗം തന്നെ ഒരു സംഭവം ഉണ്ടാക്കിയില്ലേ, പച്ചക്കപ്പലണ്ടി കൊണ്ട് ഇവർ നല്ല അടിപൊളി സംഭവം ഉണ്ടാക്കി. നമ്മൾ ഈ പൂരത്തിനൊക്കെ പോകുമ്പോൾ അതുമാതിരി തന്നെ തൃശ്ശൂർ നമ്മുടെ എക്സിബിഷനൊക്കെ ഉണ്ടാവുമല്ലോ, എക്സിബിഷനൊക്കെ പോകുമ്പോൾ തീരെ ഒഴിവാക്കാത്തൊരു സംഭവമാണ് കേട്ടോ ഇത്. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ളൊരു സംഭവമാണ് ഇത് കേട്ടോ. കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയാണല്ലേ, കാണുമ്പോൾ തന്നെ നല്ല രസമാണ്, അതിനേക്കാൾ ടേസ്റ്റാണ് കഴിക്കുമ്പോൾ. നമ്മള് മിസ് ചെയ്യണ സംഭവമാണ് കേട്ടോ ഇതൊക്കെ, ശരിക്കും നമ്മള് തൃശ്ശൂരുകാര് മിസ് ചെയ്യണ ഒരു സംഭവമാണ് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്. അപ്പൊ ഇതൊക്കെ അതിൽ ഉൾപ്പെടുന്ന ഒരു സംഭവങ്ങളാണ്. തൃശ്ശൂർ പൂരത്തിന് പോവുക, ഐസ്ക്രീം കഴിക്കുക, നമ്മളെ തന്നെ കപ്പലണ്ടി വേവിച്ചത് കഴിക്കുക, ഇതൊക്കെ ശരിക്കും മിസ് ആവണ സംഭവങ്ങളാണ് കേട്ടോ. അപ്പൊ ഇത് കഴിച്ചപ്പോ എനിക്ക് നമ്മുടെ തൃശ്ശൂർ പൂരാണ് ശരിക്കും ഓർമ്മ വന്നത്. നമുക്ക് കഴിക്കണേന്റെ ഒപ്പം തന്നെ നമ്മുടെ വേപ്പില കെട്ടി എന്തായി നോക്കണ്ടേ. വേപ്പില ഏതാണ്ട് മൂത്ത് നല്ലൊരു കലകല സൗണ്ടൊക്കെ കേട്ട് തുടങ്ങിട്ടോ. അപ്പൊ നമുക്കതൊന്ന് കാണാം. അതാ നമ്മുടെ വേപ്പിലയുടെ സൗണ്ടൊക്കെ ഇങ്ങനെ മാറി തുടങ്ങിയണ്ടോ, കലകല കലകല എന്ന് സൗണ്ട് കേട്ട് തുടങ്ങി. വേപ്പില ആയി എന്ന് മനസ്സിലാവാനായിട്ട് ഇതേ കണ്ട, ഇങ്ങനെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാവും കേട്ടോ. ഇത് മാരെ കലകല പോ, ഇത് മാരെ പൊടിഞ്ഞു കിട്ടും. എടുത്ത് നോക്കുമ്പോ തന്നെ നമുക്ക് മനസ്സിലാവും നമ്മുടെ വേപ്പല ഇതുമാരെ പൊടിഞ്ഞു വരുന്നത് കാണാം.
അപ്പൊ നമ്മുടെ വേപ്പില ആയിട്ടുണ്ട് എന്ന് നമുക്ക് മനസ്സിലാവും. ഇനി നമുക്കിതിനെ ഒരു പാത്രത്തില് ചൂടാറാനായിട്ട് വെക്കാം. നമ്മുടെ വേപ്പില നമ്മുടെ നാളികേരം കുറച്ച് കുറഞ്ഞു പോയെന്നൊരു ഫീല് തോന്നുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കാണാനേ ഇല്ല, നാളികേരത്തിനെ കാണാനേ ഇല്ല അല്ലേ. വേപ്പില കൂടിപ്പോയി, നാളികേരം കുറഞ്ഞതല്ല ശരിക്കും വേപ്പില കൂടിപ്പോയതാണ് കേട്ടോ. ഞാൻ സംഗതി കുറച്ച് കൂട്ടിയിട്ടതാണ്. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മുമ്പ് പിന്നെ നമ്മുടെ വീട്ടിലേക്ക് അങ്ങോട്ട് എത്തിക്കോളൂല്ലോ, അതുകൊണ്ട് ആ ഒരു ഉദ്ദേശം കൊണ്ട് മാത്രം കൂട്ടിയിട്ടതാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ വേപ്പില കെട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒന്ന് കഴിച്ചു നോക്കാം അല്ലേ എങ്ങനെയുണ്ടെന്ന്. നല്ല പുളി ഉണ്ട് കേട്ടോ, നല്ല പുളി, നല്ല ഉപ്പ്, നല്ല എരിവ്, എല്ലാം കുറച്ച് കൂടുതലായിട്ട് തന്നെ ഉണ്ട്. എല്ലാം കുറച്ച് കൂടുതലായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അത് നമ്മുടെ ചൂട് കഞ്ഞി അല്ലെങ്കിൽ പഴങ്കഞ്ഞിയൊക്കെ ഉണ്ടല്ലോ, പഴങ്കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഉഗ്രൻ സംഭവമാണ് കേട്ടോ. അതുമാതിരി നമ്മുടെ കഞ്ഞിയിൽ കുറച്ച് തൈര് ഒഴിച്ച് കൂട്ടി കുഴച്ച് ഇത് സ്വല്പം എടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. നല്ല വേപ്പില ഉണ്ടെങ്കിൽ മാത്രം നല്ല അധികം വേപ്പില ഇട്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.